അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് രാജപാളയം എന്ന ഡോഗിനെ പറ്റിയാണ്. നമ്മുടെ നേറ്റീവ് ബ്രീഡാണ് രാജപാളയം. ഇപ്പോൾ രാജപാളയത്തിനെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ഹിസ്റ്ററി മുതൽ തന്നെ തുടങ്ങേണ്ടിയിരിക്കുന്നു. കാരണം രാജപാളയത്തിൻ്റെ ഹിസ്റ്ററി തന്നെ വലുതാണ്. നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തേക്കാൾ കൂടുതൽ പഴക്കമുണ്ട് രാജപാളയത്തിൻ്റെ ഹിസ്റ്ററി. രാജപാളയം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു പ്രദേശമാണ്, ഒരു ടൗണാണ് രാജപാളയം. അവിടുത്തെ ആൾക്കാർ കൂടുതലായും വളർത്തിയിരുന്ന അവിടെ ഉണ്ടായതോ വളർത്തപ്പെട്ടതോ ആയ ഒരു ഇനമാണ് രാജപാളയം ഡോഗ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൂടുതൽ ആൾക്കാരും കൃഷിയായിരുന്നു. അപ്പോൾ കൃഷി സമയത്ത് അതിന് ചുറ്റും വനമാണ്. ഇത് രാജപാളയം എന്ന് പറയുന്ന ഒരു വനപ്രദേശവുമാണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് കൃഷിയുമാണ്. അപ്പോൾ ഇവിടെ കൃഷി നശിപ്പിക്കാനായിട്ടും മറ്റുമൊക്കെ എന്ത് ചെയ്യും? കാട്ടിൽ നിന്നും വൈൽഡ് അനിമൽസ്, അതായത് വന്യമൃഗങ്ങളൊക്കെ വരാറുണ്ട്. പന്നി, ആന, ഇങ്ങനെയുള്ള സാധനങ്ങൾ വന്ന് ഇവിടെ കൃഷി നശിപ്പിക്കുക പതിവായത് കാരണം ഇവരുടെ കൃഷിയെ സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ടാണ് അവരൊരു ഡോഗിനെ വളർത്തുന്നത്. മാത്രമല്ല ഇവർ വേട്ടയ്ക്കും പോകാറുണ്ട്. നമ്മുടെ വനത്തിൽ വേട്ടയ്ക്ക് മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാൻ പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് അങ്ങനെ വളർത്തി വന്ന ഒരു ബ്രീഡാണ് രാജപാളയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ കൃഷിസ്ഥലം സംരക്ഷിക്കുക എന്നുള്ളതും, പിന്നെ ഇവർ വനത്തിനുള്ളിൽ മൃഗങ്ങളെ വേട്ടയിടാൻ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നതും രാജപാളയം. അതുകൊണ്ട് തന്നെ രാജപാളയം എന്ന് പറയുന്ന ഒരു ഹണ്ടിങ് ഡോഗ് ആയിരുന്നു. ഓക്കെ, പണ്ട് രാജപാളയം 17th സെഞ്ച്വറിയിൽ രാജപാളയം ഭരിച്ചിരുന്ന നായ്ക്കേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ അന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരണം പിടിച്ചെടുത്ത് ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് നായ്ക്കർ എന്ന് പറയുന്ന വിഭാഗവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ ഈ നായ്ക്കറാണ് യഥാർത്ഥത്തിൽ ഈ ബ്രീഡിനെ വളർത്തിയെടുത്തത്. അതായത് നായ്ക്കർ എന്ന് പറയുന്ന ഒരു രാജ പദവിയിലുള്ളവരാണ്. ആ രാജ്യം ഭരിച്ചിരുന്ന ആൾക്കാരാണ് നായ്ക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അവർ വളർത്തിയിരുന്ന നായയാണ് യഥാർത്ഥത്തിൽ രാജപാളയം എന്ന് പറയുന്ന ഈ രാജാക്കന്മാരും അവിടെ സമൂഹത്തിലെ ഉന്നതരായ ആൾക്കാരും മറ്റുമൊക്കെ വളർത്തിയിരുന്ന അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു ഡോഗായിരുന്നു ഈ രാജപാളയം എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഈ ഹണ്ടിങ്ങിനും മറ്റുമൊക്കെ കൂടെ കൊണ്ടുപോകുന്ന ഒരു ഡോഗാണ് രാജപാളയം എന്ന് പറയുന്നത്. മാത്രമല്ല രാജപാളയത്തിന് അത് നാടൻ ഇനമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉടമസ്ഥനോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹമാണ്. ആ ഉടമസ്ഥനോട് മാത്രമല്ല, ഉടമസ്ഥൻ്റെ വസ്തുക്കളോടും എന്തും. ഉടമസ്ഥൻ സ്നേഹിച്ച് വളർത്തുന്ന മറ്റൊരു നായയായിരുന്നാൽ പോലും അതിനുപോലും ഇതിന് ഭയങ്കര സ്നേഹമായിരിക്കും. അതായത് ഉടമസ്ഥനെ സംരക്ഷിക്കാൻ വേണ്ടി അത് സ്വന്തം ജീവൻ വരെ കൊടുക്കും എന്നുള്ളതാണ് രാജപാളയം ഡോഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരും നായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടുന്ന അവരും നായ്ക്കേഴ്സുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് ഈ ബ്രിട്ടീഷുകാരെ തുരത്താനായിട്ട് ഇവർ ഉപയോഗിച്ചിരുന്നത് ഈ രാജപാളയം ഡോഗുകളാണ്. അതായത് അവരുടെ സൈന്യത്തിൽ രാജപാളയം ഡോഗിൻ്റെ ഒരു സ്ക്വാഡ്രൺ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സ്ക്വാഡ്രൺ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇന്നത്തെ വാചകമാണ്. അന്ന് അങ്ങനെയല്ല. അവരുടെ ഭടന്മാരുടെ കൂട്ടത്തിൽ ഈ രാജപാളയം എന്ന് പറയുന്ന ഡോഗുകളെ അവർ വളർത്തിയിരുന്നു, ട്രെയിൻ ചെയ്തിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ബ്രിട്ടീഷുകാർ ഈ കുതിരകളെയും കൊണ്ട്, കാരണം വനത്തിലൊക്കെ ആയത് കാരണം ഇവർക്ക് കുതിരയിൽ പോകുന്നതാണ്. യുദ്ധത്തിനും മറ്റും പോകുമ്പോൾ കുതിരയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുതിരയിൽ മിന്നലാക്രമണങ്ങളാണ് ബ്രിട്ടീഷുകാർ ഇവർക്കെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് തടയിടാനായിട്ട് ഇവരെന്ത് ചെയ്യും? ഈ രാജപാളയം ഡോഗുകളെ ഈ വരുന്ന വഴിയിൽ രാജപാളയം ഡോഗുകളെ വിട്ടുകൊടുക്കും. രാജപാളയം ഡോഗുകൾ എന്ത് ചെയ്യും? ഇവരുടെ വരുന്ന കുതിരസേനയെ ചെന്നിട്ട് കുതിരകളെ ആക്രമിച്ച് മുറിവേൽപ്പിക്കും. അത് വളരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് രാജപാളയം ഡോഗുകൾ കുതിരകൾക്കെതിരെ നടത്തിയിരുന്നത്. അത് കാരണം കുതിരകൾക്ക് വളരെയധികം നാശനഷ്ടങ്ങൾ, അതായത് ബ്രിട്ടീഷുകാർക്ക് കുതിരകളെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയായി. അതായത് കുതിരകൾ മരിച്ചു എന്നല്ല, അതിന് ഇഞ്ചുവേർഡായി, പിന്നെ യുദ്ധത്തിനോ മറ്റോ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റുമായിരുന്നു. അപ്പം രാജപാളയം എന്ന് പറയുന്നത് അങ്ങനെ വേണമെങ്കിൽ ഒരു വാർ ഡോഗായിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ വാർ ഡോഗാണ്, ഹണ്ടിങ് ഡോഗുമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് രാജപാളയത്തിൻ്റെ ഒരു ചരിത്രം. അതുപോലെ ഈ രാജപാളയത്തിനുള്ള ധൈര്യം, അത് സത്യം പറഞ്ഞാൽ നമുക്ക് അവിശ്വസനീയമാണ്. കാരണം ഈ വാർ ഡോഗായിട്ടൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഈ വെടിപൊട്ടുന്നതിനും ഇടയിലും ഈ കുതിരകളുടെ കൂട്ടത്തിനിടയിലൊക്കെ ചെന്ന് കുതിരകളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും അധികം കറേജ് വേണം അതിന്.
മനസ്സിലായി. അപ്പോൾ അത്രയും ധൈര്യം അതിനുണ്ടാവണം. അങ്ങനെ ഭയങ്കര ധൈര്യശാലിയാണ് യഥാർത്ഥത്തിൽ രാജപാളയം എന്ന് പറയുന്നത്. അത് വളരെയധികം കഥകളും ഇതിനെപ്പറ്റി കേൾക്കാറുണ്ട്. അതിൽ ഒരു കഥയെന്ന് പറയുന്നത് ഈ രാജപാളയം ഏകദേശം ഒരു 11 രാജപാളയം ഡോഗുകളെ വളർത്തിയിരുന്ന ഒരാളുണ്ടായിരുന്നു. പുള്ളിയുടെ മെയിൻ ഹണ്ടിങ് ആയിരുന്നു. അപ്പോൾ ഈ ഹണ്ടിങ്ങിന് പോകുന്ന സമയത്ത് ഒരു തവണ ഇതിൻ്റെ ഉടമസ്ഥൻ, ഈ ഡോഗിൻ്റെ ഉടമസ്ഥനെ ഈ ഒരു പുലി ആക്രമിക്കാൻ വന്നു. ആ സമയത്ത് ഈ 11 രാജപാളയം ഡോഗുകളും കൂടെ ചേർന്ന് ഈ ടൈഗറിനെ തിരിച്ചാക്രമിച്ചു എന്നാണ്. ഒരു ഡോഗ് പോലും അതിൽ നിന്ന് പിന്മാറിയില്ല എന്നാണ് പറയപ്പെടുന്നത്. ആ യുദ്ധത്തിൽ 3-4 ഡോഗുകൾ അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷെ അവ ടൈഗറിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ടൈഗറിനെ കൊന്നുകളഞ്ഞു. സ്വന്തം ഉടമസ്ഥന് വേണ്ടിയിട്ട് ജീവൻ പോലും നൽകുന്ന അത്രയും സ്നേഹമുള്ള, അത്രയും ധൈര്യശാലിയായ ഒരു ഇനമാണ് രാജപാളയം എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ സമയത്ത് എന്താ പറയുക, ഏകദേശം 150 കിലോ വരെയുള്ള വൈൽഡ് അനിമൽസിനെ ഹണ്ട് ചെയ്ത് പിടിച്ച് കൊണ്ടുവരാൻ, അതായത് കടിച്ച് വലിച്ച് കൊണ്ടുവരാൻ ശേഷിയുള്ള ഒരു ഡോഗായിരുന്നു രാജപാളയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ധാരാളം കഥകളൊക്കെ പറയപ്പെടുന്നുണ്ട് രാജപാളയത്തിനെ പറ്റി. ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, രാജപാളയം എന്ന് പറയുന്നത് വളരെ ധൈര്യശാലിയായിട്ടുള്ള ഡോഗാണ്. മനുഷ്യനുമായി ഏറ്റവും നല്ല ഇണങ്ങുന്ന ഡോഗാണ്. ഉടമസ്ഥനെ സ്വന്തം ജീവൻ കൊടുത്തും സംരക്ഷിക്കുന്ന ഡോഗാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ നമുക്ക് രാജപാളയം ഡോഗ്സിൻ്റെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ, അതായത് അതിൻ്റെ ഒരു ശാരീരിക രീതി എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ഡോഗിനമാണ് ഡാൽമേഷ്യൻ ഡോഗ്. സത്യം പറഞ്ഞാൽ ഡാൽമേഷ്യൻ ഡോഗുമായിട്ട് ഒരമ്മ പെറ്റ മക്കളാണെന്ന് തോന്നുന്ന വിധത്തിൽ വളരെയധികം സാമ്യമുണ്ട് നമ്മുടെ രാജപാളയം ബ്രീഡിന്. ദേഹത്ത് പുള്ളികളില്ല, കറുത്ത പുള്ളികളില്ല എന്നുള്ള ഒറ്റ വ്യത്യാസം മാത്രമേ നമുക്ക് വളരെ പെട്ടെന്നായി തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അതായത് രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ രാജപാളയത്തിന് പുള്ളികളില്ല, ഡാൽമേഷ്യന് പുള്ളികളുണ്ട് എന്നേ തോന്നത്തുള്ളൂ. കാരണം അതേ സൈസാണ്, അതിൻ്റെ ശാരീരിക ക്ഷമതയും തല എല്ലാം, ചെവി ഉൾപ്പെടെ എല്ലാം. രണ്ടും മീഡിയം സൈസ് ഡോഗുകളാണ്. വലിയ സൈസും അല്ല, ചെറിയ സൈസും അല്ല, ഒരു മീഡിയം സൈസ് ഡോഗുകളാണ്. അപ്പോൾ ഏകദേശം ശരീര പ്രകൃതിയും എല്ലാം ഡാൽമേഷ്യൻ്റെ ഒരു രീതി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ നിറം എന്ന് പറയുന്നത് വെള്ളയാണ്, മിൽക്കി വൈറ്റ് എന്ന് പറയും. മലയാളത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ആനക്കൊമ്പിൻ്റെ നിറം ആണ് രാജപാളയം ഡോഗുകൾക്കുള്ളത് അതാണ് സത്യം. അതാണ് യഥാർത്ഥ രാജപാളയം ഡോഗുകൾ. പിന്നെ ഇതിൻ്റെ മുഖത്തിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൻ്റെ മൂക്കും വായയും ചുവന്ന കളറായിരിക്കും. ചുവന്ന കളർ എന്ന് വെച്ചാൽ ഒരു ചുവന്ന പിങ്ക് കളറായിരിക്കും. കാരണം നല്ല നിറമാണ്. ഇതിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ വെള്ള നിറത്തിലൊരു പിങ്ക് സ്പോട്ട് വെച്ചതുപോലെ ഉണ്ടാവും. അതായത് പിങ്ക് നിറമായിരിക്കും. ഓക്കെ, കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കാണുമ്പോൾ ഭയങ്കര അതായത് സുന്ദരനാണ് ആശാൻ. സുന്ദരനും സുന്ദരിയുമാണ് ആശാൻ എന്ന് പറയുന്നത്. കാണാൻ നല്ല ലുക്കാണ്. എന്താ പറയുക, പിന്നെ മുഖം കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ഒരു അലർട്ട് അവസ്ഥയിൽ നിൽക്കുന്നത്. അതായത് നമ്മൾ അതിൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് പേടി തോന്നും. കാരണം ആശാൻ എന്തിനാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് കൺഫ്യൂഷനാകും. കാരണം ഇവൻ കടിക്കില്ലേ എന്നൊരു പ്രശ്നം നമുക്ക് തോന്നും. നോർമലി നമ്മുടെ രാജപാളയം ഡോഗിൻ്റെ ഒരു രീതി വെച്ച് സാധാരണയായി മനുഷ്യരെ ആക്രമിക്കുന്നത് വളരെ കുറവാണ്. ആക്രമിക്കില്ല എന്ന് പറയാനും പറ്റത്തില്ല, പക്ഷേ മനുഷ്യരെ ആക്രമിക്കുക കുറവാണ്. അവൻ കുരച്ച് ശബ്ദമുണ്ടാക്കി ഇവൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസ് വെച്ച് മനുഷ്യരെ ഭയപ്പെടുത്തി നിർത്തിക്കളയും. അപ്പോൾ ഇവൻ കടിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അങ്ങനെ മനുഷ്യരെ ആക്രമിക്കാറില്ല. പക്ഷേ മറ്റ് മൃഗങ്ങളെ സ്വന്തം യജമാനെ സംരക്ഷിക്കാനും മറ്റുമായിട്ടും അവൻ്റെ സ്ഥലത്ത് മറ്റുള്ളവർ വരുന്നത് അവന് ഇഷ്ടമുള്ള കാര്യമല്ല. അവൻ്റെ യജമാനൻ്റെ സ്ഥലവും യജമാനനും അവന് മാത്രമായിട്ടുള്ളതാണ്. അത് മിക്കവാറുമുള്ള നമ്മുടെ നേറ്റീവ് ഡോഗുകളുടെ എല്ലാവരും ഒരു സ്വഭാവം അത് തന്നെയാണ്. കാരണം സ്വന്തം യജമാനനെ വളരെയധികം സ്നേഹിക്കുന്ന ഡോഗുകളാണ് നേറ്റീവ് ഡോഗ്സ്. പിന്നെ ഇവരുടെ ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്.
അപ്പോൾ സ്വാഭാവികമായി സാധാരണഗതിയിലുള്ള വിദേശ ഇനം ഡോഗുകൾക്ക് വരുന്ന രോഗങ്ങൾ വരിക എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ് ഇവയ്ക്ക്. അങ്ങനെ വരാറില്ല. പിന്നെ കൃത്യമായ മെഡിസിൻസ്, അങ്ങനെ വളരെയധികം മെഡിസിൻസ് ഒന്നും ഇതിന് ആവശ്യമില്ല. ഇതിന് എന്തു പറയുക, ആദ്യത്തെ ജനിച്ചു കഴിഞ്ഞ് 15ാമത്തെ ദിവസം ഡിവേം ചെയ്യണം. പിന്നെ സപ്ലിമെൻറ്റ്സ് കൊടുക്കുക, കാൽസ്യം കൊടുക്കുക 1 വയസ്സ് വരെയൊക്കെ. ആ ഒരു ആവശ്യമേ ഉള്ളൂ, വളരെയധികം. പിന്നെ ഫുഡിന് അങ്ങനെ പ്രത്യേകിച്ച് അതിനൊരു ഇതൊന്നുമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം തന്നെ കൊടുത്താൽ മതിയാവും. രാജപാളയത്തിലും അങ്ങനെ ഒരു ഗുണമുണ്ട്, ഫുഡിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. പിന്നെ സ്റ്റാമിന, അത് നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. സ്റ്റാമിനയുടെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവൻ്റെ ഓട്ടം, അതായത് ഓടിക്കഴിഞ്ഞാൽ ഇവ റണ്ണിങ് സ്പീഡ് എന്ന് പറയുന്നത് നല്ല റണ്ണിങ് സ്പീഡാണ്. ഏകദേശം 40 km/h ടു ചിലപ്പോൾ 60 km വരെയൊക്കെ പോകുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായിരുന്നാലും 40 km/h സ്പീഡിൽ അവ ഓടുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ദൂരമൊന്നുമല്ല, നല്ല ദൂരത്തിലോടും. ഓക്കെ, അതാണ്. അതിന് സ്റ്റാമിന ഭയങ്കര കൂടുതലാണ്. പിന്നെ റണ്ണിങ് സ്പീഡ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. കാരണം ഇതൊരു ഹണ്ടിങ് ഡോഗ് ആയതുകൊണ്ട് തന്നെ അങ്ങനെയാണ്. കാരണം ചിലപ്പോൾ വളരെ ദൂരം വരെയൊക്കെ ഇതിന് ഓടേണ്ടി വരും ഒരു മൃഗത്തിൻ്റെ പിറകെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അത്രയും സ്റ്റാമിന ഉണ്ട്. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ദിവസം ഒരു മെയിൻ കോഴ്സ് ഉണ്ടാവണം. മെയിൻ കോഴ്സ് എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ആഹാരം ഒരു തവണ, അതായത് ഒരു ദിവസത്തിൽ ഒരു നേരം നല്ല ഫുഡ് കൊടുക്കുക. അത് നമുക്ക് പകലെന്തായാലും കൊടുക്കത്തില്ല, ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കുക. പിന്നെ ഒരു 2-3 തവണയായിട്ട് സ്നാക്സ് ഐറ്റംസ്. അപ്പോൾ സ്നാക്സ് എന്ന് പറയുമ്പോൾ ഡ്രൈ ഫുഡ്സ് ഒന്നും വേണമെന്നില്ല. ഡ്രൈ ഫുഡ്സ് മീൻസ് നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ നമ്മുടെ ഫുഡ്, അതായത് എന്താ പറയുക, ഈ പാക്ക്ഡ് ഫുഡൊന്നും വാങ്ങിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സാധനമൊക്കെ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്താൽ മതി, അതിന് കഴിച്ചോളും. കാരണം അവൻ അങ്ങനെ ഇതൊന്നുമില്ല, നമ്മുടെ ആഹാരം കഴിച്ച് ജീവിക്കാൻ കഴിയുന്നവനാണ് ഇവൻ. പിന്നെ ഇതിൻ്റെ നമുക്ക് രാജപാളയത്തിൻ്റെ ഗ്രൂമിങ് എങ്ങനെയാണെന്ന് പറയാം. രാജപാളയത്തിന് സത്യം പറഞ്ഞാൽ വലിയ ഗ്രൂമിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം എൻ്റെ ബോഡി എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു രീതിയാണ്. വല്ലപ്പോഴും നമ്മളൊന്ന് കോക്കനട്ട് ഓയിൽ, നല്ല വെളിച്ചെണ്ണ ഒന്ന് ഇവൻ്റെ ശരീരത്തിൽ തേച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് അവൻ്റെ ശരീരം തിളങ്ങുന്നതിനും മറ്റുമൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഇവന് സ്കിൻ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് എപ്പോഴും ക്ലീൻ ആക്കി വയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവൻ്റെ ശരീരം ക്ലീൻ ആക്കി കഴിഞ്ഞാൽ അതിനുള്ള ഈ സ്കിൻ ഇഷ്യൂസ് വരാനുള്ള ചാൻസും കുറയും. പിന്നെ ഇത് കുളിപ്പിക്കുക എന്ന് പറയുന്നത് മാസത്തിലൊരിക്കൽ നല്ല രീതിയിൽ കുളിപ്പിക്കുക എന്നതായിരിക്കും നല്ലത്. കാരണം ഇവന് വെള്ളത്തിനോട് ഇത്തിരി അലർജിയാണ്. അപ്പോൾ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടിക്കളയും. അപ്പോൾ കുളിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കെട്ടിയിട്ട് കുളിപ്പിക്കുക എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ ഇവൻ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഓടിക്കളയും. അപ്പോൾ വെള്ളം എന്ന് പറയുന്നത് ഇത്തിരി അലർജിയാണ്. ഉടമസ്ഥനോട് ഭയങ്കര അനുസരണാശീലമുള്ളവനായതുകൊണ്ട് ട്രെയിൻ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ എന്താ പറയുക, ടൈം എടുക്കും. നമ്മൾ അവനെ ഉപദ്രവിച്ച് ട്രെയിൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. കാരണം രാജപാളയം അങ്ങനെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്നൊരു ഡോഗല്ല. അവന് എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ട് അത് ചെയ്യുമ്പോൾ അവനെ ഒന്ന് തടവി പ്രോത്സാഹിപ്പിച്ച് എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സ് അവന് കഴിക്കാൻ കൊടുക്കുക, അങ്ങനെ സന്തോഷിപ്പിച്ച് ട്രെയിൻ ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവൻ്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് ഇച്ചിരി പണിയുള്ള ജോലിയാണ്. പക്ഷേ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ വില. അപ്പോൾ രാജപാളയം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി നമ്മൾ രാജപാളയം ഡോഗിനെ മേടിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 5,000 to 10,000 വരെ ഒരു നല്ല പപ്പിക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. നല്ലൊരു പപ്പി, നല്ല ലക്ഷണമൊത്തൊരു പപ്പിക്ക് 10,000 വരെ കൊടുക്കേണ്ടി വരും. 5,000 to 10,000 ആണ് രാജപാളയത്തെ വില. ഇത് പക്ഷേ അവിടെ നിന്ന് വന്ന് നമ്മുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് രാജപാളയം മറ്റുള്ള പുറമേ നിന്നുള്ള ബ്രീഡേഴ്സിൽ നിന്ന് വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ഏകദേശം 10,000 മുതൽ 20,000 രൂപ വരെ വിലയുണ്ട്. അപ്പോൾ രാജപാളയം എന്ന് പറയുന്നത് നിസ്സാരക്കാരനായ ഒരു ഡോഗല്ല. ആശാൻ ഇന്ന് നല്ല വിലയുള്ള ഡോഗാണ്. ഇന്നിപ്പോൾ ഇത് തന്നെ സർട്ടിഫിക്കേഷനൊക്കെ കൊടുക്കുന്നുണ്ട് KCIക്ക്. പിന്നെ നമ്മുടെ കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യ ഇതിനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റൊക്കെ രാജപാളയത്തിനും ലഭിക്കുന്നതാണ്.
പണ്ട് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള നായ എന്നുള്ളത് കൊണ്ട് തന്നെ രാജപാളയത്തിന് ഒരു പ്രത്യേക പദവി അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആദരം കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ 2005 ഇന്ത്യ ഈ രാജപാളയം ഡോഗുകളുടെ ഫോട്ടോ വച്ചിട്ട് സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഡോഗിന് കിട്ടാവുന്ന ഒരു വലിയൊരു അംഗീകാരമാണത്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്, കാരണം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുള്ളൊരു ഡോഗ് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ചെയ്തത്. വേറെ ഒന്ന് രണ്ട് പേര് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്. രാജപാളയം, ഒറിജിനൽ രാജപാളയത്തിനെ എങ്ങനെ തിരിച്ചറിയാമെന്നാണ്. ഒറിജിനൽ രാജപാളയത്തിൻ്റെ സൈസ് ഒരു മീഡിയം സൈസാണ്. പിന്നെ നല്ല മസിൽഡ് ബോഡി ആയിരിക്കും. ഇത് ഈ സൈഡ് ഹൗൺസ് ആണ് ആക്ച്വലി. ഓക്കെ, സൈഡ് ഹൗൺസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, സൈഡ് ഹൗൺസ് ആണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ഒരു പുതിയ നേറ്റീവ് ഡോഗിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് ഞാൻ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.